എന്തായാലും ഒരുമിച്ച് ജീവിക്കാൻ പോകുന്നവരല്ലേ ഞങ്ങൾ അങ്ങ് മാറി തന്നേക്കാം. നീ അതിയാനെ നല്ലപോലെ ഒന്ന് സൽക്കരിക്കണം കേട്ടോ. അയ്യോ അത് വേണോ ചേച്ചി. അയ്യോ വേണം, കയ്യിൽ കിട്ടിയാ പിന്നെ വഴുതി പോവാന്ന് കുട്ടയെ പിടിച്ചാണ്ടായോ. ആ പിന്നെ നമുക്ക് ഈ രണ്ട് താറാവിനെ മേടിക്കണം. മറ്റവനെ ഉപ്പി അത് നാടൻ മതി, സാറിന് അതാണ് ഇഷ്ടം. എല്ലാം ഉണ്ട് താറാവിനെ. വിശേഷം കുഞ്ഞമ്മയുടെ കാര്യം വല്ലതും ആയോ? ഒന്നും ആയില്ല ഉമ്മച്ച, പലയിടത്തും തിരക്കുന്നുണ്ട്. പെരുന്നാളിന്റെ തലേന്ന് നമ്മുടെ ഒരു പതിവ് പരിപാടിയുണ്ട്, അത് നീ അങ്ങ് മറന്നോ? ഏ ഞാൻ മറന്നിട്ടില്ല പെരുന്നാൾ. ഇക്കൊല്ലം ഞാൻ രക്ഷയില്ല. അയ്യോ എന്താ? ഞങ്ങൾ ആരും ഇവിടെ കാണത്തില്ല. നിങ്ങളെല്ലാം എവിടെ പോകുന്നു? ഞങ്ങളേ ചാത്തനായിട്ട് എന്റെ ഇളയമ്മയുടെ മോടെ കല്യാണത്തിന് പോവാ. അല്ലാതെ വീട് അടച്ചു പോണോ? അയ്യോ ഇവിടെ തയച്ച് ഇവിടെ വിട്ടേച്ച് എങ്ങനെയാകുമ്പച്ചാ പോകുന്നത്? അപ്പം നേരാ. അപ്പൊ ഇക്കൊല്ലം പരിപാടി ഇല്ല. ഇക്കൊല്ലത്തെ പരിപാടിയും അടുത്ത കൊല്ലത്തതും കൂടി ചേർത്ത് പൊടി പൂരമായിട്ട് നമുക്ക് അടുത്ത പ്രാവശ്യം നടത്തി കളയാമച്ചാ. അത് ശരിയാ. അപ്പൊ ഞാൻ ഇറങ്ങു. അപ്പൊ കുഞ്ഞമ്മ നമുക്ക് പിന്നെ കാണാൻ പെരുന്നാൾ കഴിഞ്ഞിട്ട് കേട്ടോ. ഏതായാലും ഉമ്മിച്ചായൻ ഇപ്പൊ വന്നേറ്റ് പോയത് നന്നായി. അന്ന് രാത്രിയിൽ എങ്ങാനും വന്ന് കയറിയിരുന്ന പോക്കണം കേടായി പോകത്തില്ല. നേര് തന്നെ, കല്യാണം കഴിയുന്നവരെ ഇക്കാര്യം ആരോടും പറയണ്ട. എല്ലാവരും അസൂയക്കാരാണെന്നേ. കല്യാണം കഴിഞ്ഞാലും പറയണ്ട.
അല്ലെങ്കിൽ എന്റെ കാല് കുടക്കാല ഇപ്പൊ മുളങ്കാലാക്കിയാത്ര സന്നിച്ച എന്തു വേണം സന്നിച്ച ഞാൻ സന്നിച്ചന്റെ ഭാര്യയല്ലേ എന്നെ ഒന്ന് നോക്കുകൂടി ചെയ്യില്ലേ അതിന്റെ ആവശ്യം തോന്നുന്നില്ല എന്തിനാണ് എന്റെ കഴുത്തിൽ മിന്നു കെട്ടിയത് എന്റെ അപ്പച്ചന്റെ വാഗ്ദാനം പാലിക്കാൻ അതിനുവേണ്ടി പാവപ്പെട്ട എന്റെ ജീവിതം നശിപ്പിക്കണമായിരുന്നു നിന്റെ അമ്മയും എന്റെ അപ്പച്ചനും ചെയ്ത തെറ്റിന്റെ ഫലം നീയും ഞാനും അനുഭവിക്കണം ഏതായാലും കെട്ടിയ പെണ്ണിനെ വെറുക്കാമോ എനിക്ക് നിന്നോട് വെറുപ്പില്ല എന്നോട് സ്നേഹമുണ്ടോ ഇല്ല ഞാൻ എന്തെങ്കിലും തെറ്റു ചെയ്തോ ഇല്ല സന്നിച്ച ഞാൻ ജീവന് തുല്യം സ്നേഹിക്കുന്നു എന്നെ ഒന്ന് നോക്കാൻ പോലും മനസ്സ് തോന്നുന്നില്ലേ എന്നെ ഇനിയും വേദനിപ്പിക്കരുത് എന്നെ തുടരുത് സന്നിച്ച എനിക്ക് ആരുമില്ല എന്നെ ഉപേക്ഷിക്കരുത് ദൈവത്തെ ഓർത്ത് എന്നെ ഉപേക്ഷിക്കരുത് ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്റെ കാലിൽ വിടുവോ സ്ത്രീ എന്നെ എന്റെ വീട്ടിൽ കൊണ്ടു ചെന്നാക്കാമോ എന്നെ കൊണ്ട് സാധ്യമല്ല ഞാൻ തനിച്ചു പോയിക്കൊള്ളട്ടെ ഇതൊക്കെ എന്നോട് നിന്ന് ചോദിക്കുന്നു എന്റെ ഇഷ്ടമായി തോന്നുന്നു എന്തിനാ ഉന്നി ഇതെല്ലാം തീർക്കി അടുക്കുന്നത് ഞാൻ എന്റെ വീട്ടിലേക്ക് പോകുന്നു ലക്ഷ്മി ഒരു സ്ത്രീ സഹിക്കാവുന്നിടത്തോളം ഞാൻ സഹിച്ചു ഇനി ഞാൻ ഇവിടെ നിൽക്കുന്നത് ശരിയല്ല എന്തായാലും അപ്പച്ചനോട് ചോദിച്ചിട്ട് പോയാ മതി കുഞ്ഞി മോളെ റോസിലി എന്താണ് അപ്പച്ച സണ്ണി എങ്ങോട്ടാ പോയത് എനിക്കറിയില്ല ഞാൻ പോവുക അപ്പച്ച കാരണം എന്റെ ആശയങ്ങളെല്ലാം നശിച്ചു നീ സണ്ണിയുമായി സംസാരിച്ചു സംസാരിച്ചു എന്നിട്ട് കേൾക്കാനുള്ളതെല്ലാം കേട്ടു കിട്ടാനുള്ളതെല്ലാം കിട്ടി നിന്റെ കവളെന്താ തടിച്ചിരിക്കുന്നത് ഓഹോ അവൻ നിന്നെ തല്ലി എന്റെ മോൻ നിന്നെ തല്ലി ഞാൻ തോറ്റുപോയി മോടെ ഞാൻ തോറ്റുപോയി ശരി ഇനി നീ പോകാൻ ഒരുങ്ങിക്കൊണ്ട് ഞാൻ നിന്നെ നിന്റെ വീട്ടിൽ കൊണ്ടുവന്നേക്കാം ചെല്ലേ ചെല്ലേ